അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്ത്യാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി നിശേഷീകൃതരക്തബീജദനുജേ. നിത്യേ നിസുംഭാപഹേ സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണിം സൽപ്രകരപരമാഹ്ലാദജനനിം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാവ്യഭംഗി ഉണരാ തവ കാലിലൊന്നു തൊടുവാൻ കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാല ചാർത്തിയണയൂ മമ മാലകന്നു കഴിയാൻ മാല ചാർത്തിയണയൂ അമ്മേ മാലകന്നു കഴിയാൻ മമ മാലകന്നു കഴിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം വ്യസനജാല നാശം അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാമക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാമക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. അമ്മയെ അറിയാ ആ ഉണ്മയിൽ അലിയാ. അമ്മയെ അറിയാ. അമ്മയെ അറിയാ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സദാ സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം 4-ാമത്തെ സ്കന്ധം 14-ാമത്തെ അധ്യായം 14-ാമത്തെ ശ്ലോകം മുതൽ ഇന്ന് പാരായണം ചെയ്ത് സമർപ്പിക്കുകയാണ്. 30-ാമത്തെ ശ്ലോകം വരെ. യസ്മാന്മയാ ബോധിതാ വൈ ഗൃഹീയുർന ച മേ വചാ തസ്മാൽ പ്രനഷ്ടസംജ്ഞാ വൈ പരാഭവമവാപ്സ്യഥാ. മദവജ്ഞാഫലം കാമം സ്വൽപേ കാലേ ഹ്യവ്യാപ്സ്യഥാ. തദാസ്യ കപടം സർവം പരിജ്ഞാതം ഭവിഷ്യതി. ഇത്യുക്ത്വാസൗ ജഗാമാശോ ഭാർഗവ ക്രോധസംയുത. ബൃഹസ്പതിർമുദം പ്രാപ്യ തസ്ഥൗ തത്ര സമാഹിത. തതഃ ശബ്ദാൻ ഗുരുർജ്ഞാത്വാ ദൈത്യാംസ്താൻ ഭാർഗവേണ ഹി. ജഗാമ തരസാ ത്യക്ത്വാ സ്വരൂപം സ്വം വിധായ ച. ഗത്വോവാച തദാ ശക്രം കൃതം കാര്യം മയാ ധ്രുവം. ശബ്ദാ ശുക്രേണ തേ ദൈത്യാ മയാ ത്യക്താ പുനഃ കില. നിരാധാരാ കൃതാ നൂനം യതധ്വം സുരസത്തമാ. സംഗ്രാമായ മഹാഭാഗാ ശാപദഗ്ധാ മയാ കൃത. ഇതി ശ്രുത്വാ ഗുരോർവാക്യം മഘവാമുദമാപ്തവാൻ. ജഹൃഷുശ്ച സുരാ സർവേ പ്രതിപൂജ്യ ബൃഹസ്പതിം. സംഗ്രാമായ മതിം ചക്രു സംവിചാര്യമിഥ പുനഃ. നിര്യയുർമിളിതാ സർവേ ദാനവാഭിമുഖാസുരാ. സുരാൻ സമുദ്യതാൻ ജ്ഞാത്വാ കൃതോദ്വേഗാൻ മഹാബലാൻ. അന്തർഹിതം ഗുരും ചൈവ ബഭൂവുശ്ചിന്തയാന്വിതാ. പരസ്പരമധോചുസ്തേ മോഹിതാസ്തസ്യ മായയാ.
സംപ്രസാദ്യോ മഹാത്മാ ചായാതോസൗ നഷ്ടമാനസാം വഞ്ചയിത്വാഗത പാപോ ഗുരു കപടപണ്ഡിത ഭ്രാതൃസ്ത്രീലംഭനപ്രായോ മലിനോന്തർബഹിശുചി കിം കുർമ ക്വച ഗച്ഛാമ കഥം കാവ്യം പ്രകോപിതം കുർവീമഹി സഹായാർത്ഥം പ്രസന്നം ഹൃഷ്ടമാനസം ഇതി സഞ്ചിന്യത്തെ സർവേ മിളിതാ ഭയകമ്പിതാ പ്രഹ്ലാദം പുരതഃ കൃത്വാ ജഗ്മുസ്തേ ഭാർഗവം പുനഃ പ്രണേമുശ്ചരണോ തസ്യാ മുനിർമൗനഭൃതസ്തദാ ഭാർഗവസ്താനുവാചാധാ രോഷസംരക്തലോചന മയാ പ്രബോധിതാ യൂയം മോഹിതാ ഗുരുമായയാ ന ഗൃഹീതം വചോ യോഗ്യം തദാ യാജ്യാഹിതം ശുചി തദാവഗണിതശ്ചാഹം ഭവദ്ഭിസ്തദ്വശം ഗതൈ പ്രാപ്തം നൂനം മദോന്മത്തൈ മമാവാമനജം ഫലം തത്ര ഗച്ഛത സദ്ഭ്രഷ്ടാത് യത്രാസൗ കപടാകൃതി വഞ്ചക സുരകാര്യാർത്ഥി നാഹം തദ്വദ്ധി വഞ്ചക സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം 4-ാമത്തെ സ്കന്ധം 14-ാമത്തെ അധ്യായത്തിൽ 14-ാമത്തെ ശ്ലോകം മുതൽ 30 കൂടിയുള്ള ശ്ലോകങ്ങൾ ഇപ്പോ പാരായണം ചെയ്ത് അമ്മയുടെ പാദാരവിന്ദത്തിൽ സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. പലവട്ടം പറഞ്ഞിട്ടും എന്നെ കേൾക്കാത്തതാം നിങ്ങൾ പരാജിതരായിടട്ടെ, ബുദ്ധിമങ്ങട്ടെ. എന്നെ അപമാനിച്ചതിൻ ഫലമൊട്ടും വൈകൂകില്ല, ദേവഗുരു തൻ കാപട്യം അപ്പോഴറിയും. എന്നോതി ശുക്രനും വേഗം അവിടെ നിന്നിറങ്ങിപ്പോയി, ബൃഹസ്പതി സന്തുഷ്ടനായി അവിടെ നിന്നു. ശുക്രൻ ദൈത്യരെ ശപിച്ചു, ആഗ്രഹം സഫലമായി, സ്വന്തം രൂപം സ്വീകരിച്ചു ദേവഗുരു പോയി. ശക്രനോടു ചൊല്ലി ഗുരു കാര്യമെല്ലാം നടത്തി ഞാൻ, ശുക്രൻ ദൈത്യരെ ശപിച്ചു ഉപേക്ഷിച്ചു ഞാൻ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. നിരാധാരരായി ദൈത്യർ യുദ്ധത്തിനായി പ്രവർത്തിക്കൂ, ഞാൻ കാരണം അവരെല്ലാം ശാപഗ്രസ്തരായി. ദേവഗുരു തന്റെ വാണി ദേവേന്ദ്രനു മോദമേകി, ദേവന്മാരോ ഗുരുവിനെ പൂജിച്ചുവല്ലോ. അസുരന്മാരുമായി യുദ്ധം ചെയ്യുവാനുറച്ചു സൂരർ, അസുരർക്കു നേരെ അവർ ഇറങ്ങിയല്ലോ. സൈന്യത്തോടെ അമരന്മാർ വരുന്നല്ലോ ഗുരുനാഥൻ, അപ്രത്യക്ഷമായി ദൈത്യർ ചിന്താകുലരായി. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ഗുരുവിന്റെ മായയിൽ മോഹിതരായി അവർ ചൊല്ലി, ഗുരു ശുക്രൻ മനപ്രയാസമായി പോയല്ലോ. കപട പണ്ഡിതൻ പാപി ദേവഗുരു വഞ്ചിച്ചല്ലോ, സോദര പത്നിയെ പ്രാപിച്ചവൻ പാപി താൻ. എന്തു ചെയ്യും, എവിടേക്കു പോകും, നമ്മെ സഹായിക്കാൻ കഴിയുന്നോൻ ഭൃഗുപുത്രൻ മാത്രമാണല്ലോ. അദ്ദേഹമോ ഇപ്പോൾ ഏറെ കോപിച്ചല്ലോ ഇരിപ്പതും, പ്രസന്നനായി മാറ്റിയിടുവാൻ എന്താണു വഴി?
അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ഇത്തരത്തിൽ ചിന്തിച്ചവർ പ്രഹ്ലാദനെ മുന്നിൽ നിർത്തി ശുക്രൻ തന്റെ സന്നിധിയിൽ എത്തി സാദരം. പാദേ വീണു നമിച്ചല്ലോ ശുക്രനേത്രം ചുവന്നപ്പോൾ പാദം തേടും ദൈത്യരോടായി ഏവം പറഞ്ഞു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. പലവട്ടം പറഞ്ഞിട്ടും ഗുരുമായ മോഹിതരായി ഹിതവും യോജിച്ചതുമാം വാക്കു കേട്ടില്ല. എന്നെയും അവഗണിച്ചു അവനൊത്തു മതം കൊണ്ടു അപമാനിച്ചതിൻ ഫലം നിങ്ങൾക്കു കിട്ടി. സജ്ജനം നിന്ദിച്ച കപടന്റെ സമീപത്തു പോകൂ. ദേവഗുരു വഞ്ചകൻ ഞാൻ വഞ്ചകനല്ല. അമ്മേ ദേവി, അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുക എൻ്റെ നാവിലനിശം വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദയുഗ്മമതിലായി വീഴുന്നു ജ്ഞാനാംബികേ. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു ജ്ഞാനംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജ ഇന്ന് 373 ദിവസം. ശ്രീമദ് ദേവി ഭാഗവതം 4-ാമത്തെ സ്കന്ധം 14-ാമത്തെ അധ്യായത്തിൽ 14 മുതൽ 30 കൂടിയുള്ള ശ്ലോകങ്ങളാണ് നമ്മൾ ഇന്ന് വിചാരം ചെയ്യണത്. കാവ്യൻ്റെ അല്ലെങ്കിൽ ശുക്രാചാര്യരുടെ ശാപത്തെക്കുറിച്ച് പറഞ്ഞാണ് നമ്മൾ നിർത്തിയത്. ദൃഷ്ടുവാ ചുകോപാധ ശശാപച എന്നാണ്. കാവ്യസ്തു തന്മയാൻ ദൃഷ്ടുവാ. ദൈത്യന്മാർ മുഴുവൻ ആ ദേവഗുരുവിൻ്റെ മായയിൽ മോഹിതരായി എന്ന് മനസ്സിലായി ദേഷ്യപ്പെട്ട് ശപിച്ചു എന്ന് പറഞ്ഞു. എന്താ ശപിച്ചത്? യസ്മാൻ മയാ ബോധിതാ വൈ ഗൃഹീയുർന ചമേവച. ഞാൻ ഉദ്ബോധിപ്പിച്ചിട്ടും ഞാൻ വേണ്ട പോലെ പറഞ്ഞു തന്നിട്ടും നിങ്ങൾ എൻ്റെ വാക്കു കേട്ടില്ല. അതുകൊണ്ട് തസ്മാൽ പ്രനഷ്ടസംജ്ഞാവൈ പരാഭവം അവാപ്സ്യത. നിങ്ങളുടെ ആ സംജ്ഞ, നിങ്ങളുടെ ബുദ്ധിക്കെട്ട്
നിങ്ങളെന്താവും? നിങ്ങൾ പരാജിതരായിട്ട് തീരും. മതവജ്ഞാഫലം കാമം സ്വൽപേ കാലേ ഹ്യവ്യാപ്സ്യഥ. എന്നെ അപമാനപ്പെടുത്തിയതിൻ്റെ ഫലം അല്പകാലത്തിനകം നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും. തദാസ്യ കപടം സർവം പരിജ്ഞാതം ഭവിഷ്യതി. അപ്പോൾ നിങ്ങൾക്ക് ഈ ദേവഗുരുവിൻ്റെ കാപട്യം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോഴേ മനസ്സിലാവുള്ളൂ ഈ ശാപം അധികം വൈകാതെ നിങ്ങളെ ബാധിക്കും. ഇത്യുക്ത്വാസൗ ജഗാമാശു ഭാർഗവ ക്രോധ സംയുത ബൃഹസ്പതിർമുദം പ്രാപ്യ തസ്ഥൗ തത്ര സമാഹിത എന്ന് പറഞ്ഞും കൊണ്ട് ഭാർഗവ, ആ ഭൃഗുപുത്രൻ, ദേഷ്യത്തോടുകൂടി അവിടെ നിന്നും വേഗം യാത്രയായി. ബൃഹസ്പതിർമുദം പ്രാപ്യ, ബൃഹസ്പതി വലിയ സന്തോഷത്തോടുകൂടി തസ്ഥൗ തത്ര സമാഹിത, വളരെ ദൃഢചിത്തനായി അവിടെ തന്നെ നിൽക്കുകയും ചെയ്തു. തതശബ്ദാൻ ഗുരുർജ്ഞാത്വാ ദൈത്യാംസ്താൻ ഭാർഗവേണ ഹി ജഗാമതരസാ ത്യക്ത്വാ സ്വരൂപം സ്വം വിധായ ച. അപ്പോൾ ആ ഭൃഗുപുത്രൻ്റെ ശാപം, ദൈത്യന്മാരെ ശപിച്ചു എന്ന് മനസ്സിലായപ്പോൾ തൻ്റെ ഉദ്യമം സഫലമായി. ദേവഗുരു ശുക്രാചാര്യരുടെ രൂപം ഉപേക്ഷിച്ച് ജഗാമ തരസാ ത്യക്ത്വാ സ്വരൂപം സ്വം വിധായ ച, തൻ്റെ സ്വരൂപം, തൻ്റെ യഥാർത്ഥമായ രൂപം സ്വീകരിച്ച് അവിടെ നിന്ന് വേഗം തിരിച്ചുപോയി എന്ന് പറയുന്നു. ഗത്വോവാച തദാ ശക്രം കൃതം കാര്യം മയാ ധ്രുവം ശബ്ദാ ശുക്രേണ തേ ദൈത്യാ മയാ ത്യക്താ പുനഃക്കില. ദേവലോകത്ത് നിന്ന് ദേവേന്ദ്രനോട് പറഞ്ഞു, ഞാൻ വേണ്ട പോലെ കാര്യമൊക്കെ നിർവഹിച്ചു, ആ ദൈത്യന്മാരെ ശുക്രൻ ശപിച്ചു എന്ന് മാത്രമല്ല, ഇപ്പം ഞാനും അവരെ ഉപേക്ഷിച്ചു. നിരാധാരാകൃതാനൂനം യതധ്വം സുരസത്തമാ. ഹേ ദേവശ്രേഷ്ഠന്മാരെ, അവരെ ഞാൻ നിരാധാരമാക്കി കഴിഞ്ഞു, അവർക്ക് ആരുമില്ല ഇനി. സംഗ്രാമായ മഹാഭാഗ ശാപദഗ്ധ മയാകൃത. ഇനി യുദ്ധത്തിന് വേണ്ടി പ്രവർത്തിച്ചോളൂ, യുദ്ധം ചെയ്തോളൂ. ഹേ മഹാഭാഗന്മാരെ, ഞാൻ നിമിത്തം അവർ ശാപഗ്രസ്തരായി തീർന്നു കഴിഞ്ഞു, ശാപം കൊണ്ട് ദഗ്ധരായി തീർന്നു കഴിഞ്ഞു. ഇത് ശ്രുത്വാ ഗുരോർവാക്യം മഖവാ മുദമാപ്തവാൻ ജഹൃഷുശ്ച സുരാ സർവേ പ്രതിപൂജ്യ ബൃഹസ്പതിം. ദേവഗുരുവിൻ്റെ ഈ വാക്ക് കേട്ട് ദേവേന്ദ്രന് സന്തോഷമായി. സകല ദേവന്മാരും സന്തോഷിച്ചു. ബൃഹസ്പതിയെ അവരൊക്കെ പ്രതിപൂജ്യ, അഭിനന്ദിക്കുകയും പൂജിക്കുകയും ഒക്കെ ചെയ്തു. പിന്നെ എല്ലാവരും കൂടി ആലോചിച്ചു. സംഗ്രാമായ മതിം ചക്രു സംവിചാര്യമിഥ പുന നിര്യയുർമിളിത സർവേ ദാനവാഭിമുഖാസുര. അസുരന്മാരോട് യുദ്ധം ചെയ്യാൻ തീരുമാനിച്ചു. ദേവന്മാരൊക്കെ ഒത്തുചേർന്നു ദാനവന്മാർക്കെതിരെ യുദ്ധത്തിനായി പുറപ്പെട്ടു. സുരാൻ സമുദ്യതാൻ ജ്ഞാത്വാ കൃതോദ്യോഗാൻ മഹാബലാൻ അന്തർഹിതം ഗുരും ചൈവ ബഭൂശ്ചിന്തയാന്വിത. വലിയ സൈന്യത്തോടുകൂടി യുദ്ധസന്നദ്ധരായി ദേവന്മാർ വരുന്നു. ഗുരു അപ്രത്യക്ഷനായി. അസുരന്മാർ ആകപ്പാടെ ആലോചിച്ച് എന്തു ചെയ്യണം നിശ്ചയില്ലാതെയായി ചിന്താകുലരായി മാറി. പരസ്പരമധോചൂസ്തേ മോഹിതാസ്തസ്യ മായയാ സംപ്രസാദ്യോ മഹാത്മാ ച യാതോസൗ നഷ്ടമാനസ. ഗുരുവിൻ്റെ മായയ്ക്ക് വിധേയരായി തീർന്നവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. പ്രസാദിപ്പിക്കേണ്ടിയിരുന്ന മഹാത്മാവായ ശുക്രാചാര്യരെ നമ്മൾ അപമാനിച്ചു. മനപ്രയാസത്തോടുകൂടി നഷ്ടമാനസനായിട്ടാണ് അദ്ദേഹം ഇവിടുന്ന് പോയത്. വഞ്ചയിത്വാ ഗതപാപോ ഗുരു കപടപണ്ഡിത. കപടപണ്ഡിതനും പാപിയുമായ ആ ദേവഗുരു നമ്മളെ വഞ്ചിച്ചിട്ട് കടന്നു കളഞ്ഞു. ഭ്രാതൃസ്ത്രീലംഭനപ്രായോ മലിനോന്തർബഹിശുചി. സഹോദരപത്നിയെ പരിഗ്രഹിക്കുക ഏറ്റവും ദോഷമാണ്. അങ്ങനെയുള്ളവൻ്റെ മനസ്സ് പ്രായേണ മലിനമാണ്, അല്ലേ? പുറം മാത്രമേ ശുദ്ധമുള്ളൂ. ദേവഗുരുവിനെ കുറിച്ചാണ് പറയുന്നത്. കിം കുർമ്മ ക്വചഗച്ഛാമ. നാം എന്താ ചെയ്യേണ്ടത്? നമ്മൾ എങ്ങടാണ് പോകേണ്ടത്? കഥം കാവ്യം പ്രകോപിതം. നമ്മെ സഹായിക്കാൻ കഴിയേണ്ടത് ശുക്രാചാര്യർക്കാണ്. എന്നാലിപ്പോഴോ അദ്ദേഹം കാവ്യം പ്രകോപിതം, കോപിച്ചിരിക്കുന്ന അദ്ദേഹത്തിനെ കുർവീമഹി സഹായാർത്ഥം പ്രസന്നം ഹൃഷ്ടമാനസം. എങ്ങനെ അദ്ദേഹത്തെ നഷ്ടമാനസനിൽ നിന്നും ഹൃഷ്ടമാനസനാക്കി
സന്തുഷ്ടചിത്തനാക്കാൻ സാധിക്കും. ഇതി സഞ്ചിന്യത്തെ സർവേ മിളിതാഭയകമ്പിത. ഇങ്ങനെ ആലോചിച്ച് അവരെല്ലാവരും കൂടി പ്രഹ്ലാദം പുരതകൃത്വ, മുമ്പിൽ പ്രഹ്ലാദനെ നിർത്തിയിട്ട് ഭൃഗുപുത്രൻ്റെ ഭാർഗവൻ്റെ അടുത്തേക്ക് അവരിതാ വീണ്ടും ചെന്നു. പ്രണേമുശ്ചരണൗ തസ്യ മുനിർമൗനഭൃതസ്തദാ ഭാർഗവസ്ഥാനുവാചാധ രോഷസംരക്തലോചന. അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. പ്രണേമുശ്ചരണൗ തസ്യ മുനിർമൗനഭൃതസ്തദ. അവലംബിച്ചിരുന്ന ഭൃഗുസുതനായിരിക്കുന്ന ഭാർഗവൻ, ആ ശുക്രാചാര്യര് കോപം കൊണ്ട് കണ്ണൊക്കെ ചുമന്നു അദ്ദേഹത്തിൻ്റെ. രോഷസംരക്തലോചന, അവരോട് പറഞ്ഞു, മയാ പ്രബോധിതായൂയം മോഹിതാ ഗുരുമായ, ഞാൻ നിങ്ങളെ ഉത്ബോധിപ്പിച്ചതല്ലേ, ആ ഗുരുവിൻ്റെ ദേവഗുരുവിൻ്റെ മായ കൊണ്ട് മോഹിതരായ നിങ്ങൾക്ക് ന ഗൃഹീതം വചോയോഗ്യം തഥാ യാജ്യാഹിതം ശുചി. അപ്പം നിങ്ങൾക്ക് ഹിതവും യോജിച്ചതുമായിട്ടുള്ള നല്ല വാക്ക് കേൾക്കാനുള്ള സമയമായില്ല അല്ലേ? നിങ്ങൾ കേട്ടില്ല. തഥാവഗണിതശ്ചാഹം, അത് മാത്രമല്ല എന്നെ നിങ്ങൾ അവഗണിച്ചു. ഭവദ്ഭിസ്തദ്വശങ്കതൈ, അവൻ്റെ പക്ഷത്തായിരുന്നു നിങ്ങൾ അല്ലേ? ആ സമയത്ത് നിങ്ങളെല്ലാവരും മതോന്മത്തരായി, നിങ്ങൾക്ക് ഗുരു ഉണ്ട് എന്നൊക്കെ കരുതി. പ്രാപ്തന്നൂനം മതോന്മത്തൈ മമാവമാനുജം ഫലം, എന്നെ അപമാനിച്ചതിൻ്റെ ഫലം നിങ്ങൾക്കിതാ കിട്ടുകയും ചെയ്തു. തത്ര ഗച്ഛത സദ്ഭ്രഷ്ട യത്രാസൗ കപടാകൃതി വഞ്ചക സുരകാര്യാർത്ഥി നാഹം തദ്വദ്ധി വഞ്ചക. നിങ്ങൾ സജ്ജനങ്ങൾ നിന്ദിച്ച ആ കപടവേഷക്കാരനില്ലേ, ദേവഗുരു ബൃഹസ്പതി, അവൻ്റെ അടുത്തേക്ക് പൊക്കോളൂ. ദേവകാര്യം സാധിക്കാൻ വേണ്ടി വഞ്ചന ചെയ്യുന്നവനാണ് അവൻ. ഞാൻ ഒരിക്കലും അത്തരത്തിൽ വഞ്ചകനല്ല, ഞാൻ വഞ്ചന ചെയ്യില്ല. നിങ്ങൾക്ക് നല്ലത് അവൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അവൻ്റെ മായയിൽ മോഹിതരായി ഞാൻ പറഞ്ഞ നല്ല വാക്കുകളെ ഒന്നും കേൾക്കാതെ, അത് കേട്ടില്ല എന്ന് മാത്രമല്ല നിങ്ങളെന്നെ അപമാനിക്കുക കൂടി ചെയ്തു. അതിൻ്റെ ഫലമാണ് നിങ്ങൾ അനുഭവിക്കുന്നത് എന്ന് പറയുന്ന 30ാമത്തെ ശ്ലോകത്തോടുകൂടി ഇന്ന് നമ്മൾ അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം ശ്രീ ജഗദംബികായേ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല, ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം, സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു, ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു
അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ. കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ. ദേവി ആരതിയൊഴിയുന്നു. ആരതിയൊഴിയുന്നു. അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു. ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു. അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി ജയ ജഗദീശ്വരിയേ. ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ. അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു. അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തദസ്തു തേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യ സമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.